ദൈവനാമത്തിന് സ്തുതി. ഞങ്ങളുടെ ക്ഷണം പ്രമാണിച്ച് എത്തിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും സ്വാഗതം. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ കൂടെ വന്ന് നമ്മുടെ പള്ളിയിലെ അംഗമായ സോയിച്ചേട്ടൻ അല്ലേ, സോയിച്ചേട്ടന് ആദ്യമേ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇത്ര തിരക്കിൻ്റെ ഇടയ്ക്കും ഇവിടെ വന്നിട്ട് ഞങ്ങളെ ബ്ലസ് ചെയ്ത് ഈ പരിപാടി ഒരു അനുഗ്രഹമാക്കി തീർത്ത അച്ഛനെ പ്രത്യേകം ഓർക്കുന്നു. സോയിച്ചേട്ടനോടും നന്ദി. എബിച്ചാനും വരേണ്ടിയായിരുന്നു, പക്ഷേ എബിച്ചാന് ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് എത്തിച്ചേരാൻ പറ്റിയില്ല. അപ്പം ഇന്ന് നമ്മളിപ്പം ഇവിടെ കൂടിയേക്കുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് പപ്പായുടെ 60ാമത്തെ ബർത്ത്ഡേ അല്ലെങ്കിൽ ഷഷ്ടിപൂർത്തി എന്ന് പറയും, അത് കൊണ്ടാടാനും പിന്നെ എൻ്റെ മോൻ്റെ നൂലുകെട്ട് ചടങ്ങ്, ഇതാണ് നമ്മുടെ മെയിൻ പരിപാടികൾ ഇന്നത്തെ. അപ്പം ആദ്യമേ നമുക്ക് തിരി കത്തിച്ച് ഈ പ്രോഗ്രാം ആരംഭിക്കാം. Ladies and gentlemen, let me introduce you to a very special person, a one of a kind. We love you. So, from everybody, let me wish you happy birthday. Happy birthday to you. We love you.
സഹോദരങ്ങളെ, ഒരു നല്ല സന്തോഷത്തിൻ്റെയും ഒരു സൗഹൃദത്തിൻ്റെയും ഒക്കെ ഒരു കൂട്ടായ്മയാണല്ലോ പ്രിയപ്പെട്ട സിബിൻ്റെയും നിജിയുടെയും ഇളയ മകനായിട്ട് ഷിമോനെ ദൈവം നൽകി. അതോടൊപ്പം തന്നെ ആ സന്തോഷത്തിൽ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ട നിജിയുടെ പിതാവ് സാമച്ചായന് 60-ാം ജന്മദിനം ആഘോഷിക്കുന്ന സുദിനം കൂടിയാണല്ലോ. ഈ സന്തോഷത്തിൻ്റെ കൂട്ടായ്മയിൽ നിങ്ങളോടൊപ്പം പങ്കുകാരാകാൻ തക്കവണ്ണം സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. നമുക്ക് നൽകുന്ന ഓരോ ദിവസവും, ദൈവം നൽകുന്ന ഓരോ ദിവസവും വലിയ അനുഗ്രഹമാണ്. നാളെ എന്തെന്ന് നമുക്ക് ആർക്കും ധാരണയില്ല. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചു, നാളെ ചൊല്ലി നിങ്ങൾ വിചാരപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇന്നത്തേക്കുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കുക. അപ്പോൾ ഇന്നത്തെ സന്തോഷത്തിൽ നമ്മൾ പങ്കുകാരാവുക. ഭാവി നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിലുണ്ട്. യെരമ്യാവ് 29:11 നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ബോധ്യത്തിലും വിശ്വാസത്തിലും മുന്നോട്ട് പോകുക നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സാമച്ചായനെല്ല ആയുരാരോഗ്യ സൗഖ്യം, കൂടുതൽ ബലം, ശേഷിയും ക്ഷേമുഷിയും നൽകി ദൈവമായ കർത്താവ് ബലപ്പെടുത്തട്ടെ. ആലയ സംബന്ധമായ കാര്യങ്ങളിലും സഭാസംബന്ധമായ കാര്യങ്ങളിലും ദൈവരാജ്യത്തിന് വേണ്ടിയിട്ടും കൂടുതൽ അധ്വാനിക്കുക. അതൊക്കെ കാണും കർത്താവ് ഇടുന്ന ബലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുദാസിയും ദൈവമായ കർത്താവ് ബലപ്പെടുത്തിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സിബിനെയും നിജിയെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരുടെ മൂത്ത മകൾ മരിയെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞ് ഉണ്ടാവുക എന്നുള്ള ദൈവത്തിൻ്റെ വലിയ പദ്ധതിയും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഒരു കുഞ്ഞിനെ കൂടി നൽകി അവരെ അനുഗ്രഹിച്ചു. അവരുടെ ദാമ്പത്യ ബന്ധം, കുടുംബ ജീവിതം, അവരുടെ സാമൂഹികമായ പ്രതിബദ്ധത, അവരുടെ ജോലി മേഖലയിലെല്ലാം കർത്താവ് ആശീർവദിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ക്ഷണം സ്വീകരിച്ച് കടന്നു വന്നിരിക്കുന്ന സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും എല്ലാം പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നു. നമുക്ക് ഇവർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു നിമിഷം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. നിങ്ങളിരുന്നാൽ മതി, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. അളവുകൂടാ ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവാം ദൈവമേ, അനുഗ്രഹസമ്പൂർണ്ണമായ കർത്താവ് നല്ല നിമിഷത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടുന്ന് പ്രിയപ്പെട്ട സാമച്ചായനത്തിന് മുമ്പ് സമർപ്പിക്കുന്നു. 60-ാം വയസ്സിലേക്ക് കർത്താവ് എത്തി നിൽക്കുകയാണ്. ഈ ഭൂമിയിൽ സാക്ഷ്യമുള്ള മാതാപിതാക്കന്മാരുടെ മകനായിട്ട് പിഞ്ചു പൈതലിട്ട് കർത്താവ് ജനിച്ചു വീണ കാലം മുതൽ ഈ നിമിഷം വരെ കർത്താവ് ഒരു പിതാവായി കൊച്ചു മക്കളുടെ അപ്പച്ചനായിട്ട് കർത്താവെ അവിടുന്ന് മാറുവാൻ വലിയ നിയോഗത്തിൻ്റെ ഈ നാൾ വരെ കർത്താവ് വഴി നടത്തിയ കൃപകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ വീഴ്ചകളിലും ഞങ്ങളുടെ താഴ്ചകളിലും എഴുന്നേൽപ്പിലും കർത്താവ് എല്ലാം നീ കൂടെ വരുന്നൊരു ദൈവമാണ്. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും ഇസ്രായേൽ മക്കളെ അവിടുന്ന് പരിപാലിച്ചതുപോലെ, വഴി നടത്തിയതുപോലെ ഞങ്ങളുടെ ജീവിതാവസാനം വരെ ഞങ്ങൾ ഓരോരുത്തരെയും പരിപാലിക്കണം. നിന്റെ മകനായിരിക്കുന്ന ഇടങ്ങളിലും അവസ്ഥകളിലും കർത്താവ് ബലപ്പെടുത്തണമേ. പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് കർത്താവെ ശുശ്രൂഷയുടെ കർത്താവെ ഭാവത്തിൽ ആലയത്തിൽ കർത്താവ് ഇപ്പോൾ സേവനം ചെയ്യുകയാണല്ലോ. കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കി തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള നിയോഗങ്ങൾ കർത്താവെ നൽകി നിന്റെ മകനെ കർത്താവോടൊന്ന് അനുഗ്രഹിക്കണമേ. അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും കർത്താവ് നീ അനുഗ്രഹിച്ചതുപോലെ ഓർത്തതുപോലെ നിന്റെ മകനെയും ഓർക്കണമേ. യബ്ബോക്ക് നദിക്കടവിൽ കർത്താവെ യാക്കോബ് കർത്താവെ പ്രാർത്ഥിച്ചതുപോലെ നീ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ലെന്ന് പറയുവാൻ കർത്താവെ അവിടുന്ന് നിന്റെ മകനെ അവിടുന്ന് ബലപ്പെടുത്തിയല്ലോ. കർത്താവ് അനുഗ്രഹിക്കണമേ. കൂട്ടുദാസിയെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിൽ കർത്താവിൻ്റെ കൃപ വ്യാപരിച്ച് തലമുറകൾക്ക് വേണ്ടി കർത്താവ് പ്രാർത്ഥിക്കുവാനുള്ള എല്ലാവിധമായ കൃപ നൽകി നിന്റെ മകളെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, സിബിനെ നിജിയും തിരുമുമ്പാ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബജീവിതത്തെയും ജോലി മേഖലകളെയും എല്ലാം അവിടുത്തെ കർത്താവ് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവെ, അവിടുന്ന് അരുളി ചെയ്ത വചനം പോലെ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നത് ലോകം തരുന്നത് പോലെയല്ല, നിൻ്റെ സമാധാനത്തിൽ കർത്താവ് ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറയപ്പെടട്ടെ. മരിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ശിമോനെ തിരുമുമ്പാ സമർപ്പിക്കുന്നു. ഇരുവരും ദൈവിക സ്നേഹത്തിലും പരിജ്ഞാനത്തിലും കൃപയുള്ള മക്കളായിട്ട് വളർന്നു വരുവാൻ സഹായിക്കണമേ. കർത്താവ് അവരുടെ ശൈശവ ദശ മുതൽ കർത്താവെ കാലം മുതൽ അവരുടെ ജീവിതത്തിൻ്റെ അന്ത്യം വരെയും നിൻ്റെ പദ്ധതിക്ക് അനുസരണമായ കർത്താവ് ജീവിതം ചിട്ടപ്പെടുത്തുവാനും പാകപ്പെടുത്തുവാനും അവരെയും ഇവിടുന്ന് കർത്താവ് അനുവദിക്കണമെന്ന് യാചിക്കുന്നു. കർത്താവ് ഈ സന്തോഷ കൂട്ടായ്മയിലേക്ക് പങ്കുകാരാവുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. കർത്താവ് എല്ലാവരും നിറഞ്ഞ മനസ്സിനുടമകളായി സന്തോഷത്തിൻ്റെ കർത്താവെ വലിയ അനുഭവത്തിൽ മടങ്ങിപ്പോകാൻ സഹായിക്കണമേ. കർത്താവ് തുടർന്നുള്ള ഞങ്ങളുടെ ക്രമീകരണങ്ങളിലും ജീവിതങ്ങളിലും അങ്ങ് കൂടെ ഇരുന്ന് വഴി നടത്തണമേ. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സാം ചേട്ടനും നൂലുകെട്ട് നടന്ന ഷീമയാൻ മോനും എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ആദ്യഗാനത്തിലേക്ക് കിടക്കുകയാണ്.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ല എന്നെ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഹാഗറിനെ പോലെ ഞാൻ കരഞ്ഞപ്പോ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോ, ഹാഗറിനെ പോലെ ഞാൻ കരഞ്ഞപ്പോ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോ, മരുഭൂമിയിൽ എനിക്ക് ജീവജലം തന്നെന്നെ, ഇത്രത്തോളം യഹോവ സഹായിച്ചു, മരുഭൂമിയിൽ എനിക്ക് ജീവജലം തന്നെന്നെ, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഏകനായി നിന്നെ പരദേശിയാ, നാടും വീടും വിട്ടു ഞാൻ അലഞ്ഞപ്പോ, ഏകനായി നിന്നെ പരദേശിയാ, നാടും വീടും വിട്ടു ഞാൻ അലഞ്ഞപ്പോ, സ്വന്തം നാട്ടിൽ ചേർത്ത് കൊള്ളാമെന്നുരച്ച നാഥനെന്നെ, ഇത്രത്തോളം യഹോവ സഹായിച്ചു, സ്വന്തം നാട്ടിൽ ചേർത്ത് കൊള്ളാമെന്നുരച്ച നാഥനെ, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. കണ്ണുനീരും ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും, കണ്ണുനീരും ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും, അന്ന് പാടും ദൂതർ മധ്യേ ആർത്തു പാടും ശുദ്ധരും, ഇത്രത്തോളം യഹോവ സഹായിച്ചു, അന്ന് പാടും ദൂതർ മധ്യേ ആർത്തു പാടും ശുദ്ധരും, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
മനോഫലകങ്ങളിൽ നിന്റെ കൽപ്പനയോടെ ജീവിതമാം സീനായ് മാമലയിൽ എരിതീ ചെടിയാ വളരേണമേ യഹോവേ. എൻ മനോഫലകങ്ങളിൽ നിന്റെ കൽപ്പനയോടെ ജീവിതമാം സീനായ് മാമലയിൽ എരിതീ ചെടിയാ വളരേണമേ യഹോവേ. മോശയാൽ യഹൂദരിൽ മോചനം ചൊരിഞ്ഞവനേ, മോശയാൽ യഹൂദരിൽ മോചനം ചൊരിഞ്ഞവനേ, മനസ്സിലെ മരുവിലും സമാഗമന കൂടാരവുമായി നിൽപ്പു നിൻ മുന്നിൽ ഞാൻ. എൻ്റെ പാപമകറ്റണമേ. എൻ മനോഫലകങ്ങളിൽ നിന്റെ കൽപ്പനയോടെ ജീവിതമാ സീനായ് മാമലയിൽ എരിതീ ചെടിയാ വളരേണമേ യഹോവേ. എൻ്റെ ഈ ശരീരവും ജീവനും പൊതിഞ്ഞിടുവാൻ, എൻ്റെ ഈ ശരീരവും ജീവനും പൊതിഞ്ഞിടുവാൻ, മുകളിൽ നീ മുകിലുപോൽ പറന്നൊഴുകണേ ഈ മരുഭൂവിൽ. പാറയിൽ വെള്ളമായി എൻ്റെ ദാഹം തീർക്കണമേ. എൻ മനോഫലകങ്ങളിൽ നിന്റെ കൽപ്പനയോടെ ജീവിതമാ സീനായ് മാമലയിൽ എരിതീ ചെടിയായി വളരേണമേ യഹോവേ. ഒരു കോടി മംഗളം വരമരുളി മകരന്ദ ബിന്ദുവായി പ്രിയ നിമിഷം. ഒരു 100 പൊൻതിരി കണിവിളക്കായി ഒരു സൂര്യമാനസം കളമെഴുതി. ഒരു സ്നേഹസാഗരം തിരയിളകി മധുരോപഹാരമായി സ്വരമൊഴുകി. ഇത് പുണ്യ
പുണ്യമുണർന്ന സുവർണ ദിനം ഒരു കോടി മംഗളം വരമരുളി മകരന്ദ ബിന്ദുവായി പ്രിയ നിമിഷം. ഒന്നു കാണാൻ എന്നുള്ളം തോതിച്ചു, അതിലേഴു വർണ്ണമൊഴുകി. ഒന്നു മിണ്ടാൻ എന്നുള്ളം കൊതിച്ചു, അതു മാരിവില്ലിനഴകായി. മഴവില്ലിൻ നിറമേഴും കന്നിമഴയായി പെയ്യുമ്പോൾ ഇത് സ്വപ്നമുണർന്ന സുവർണ ദിനം ഒരു കോടി മംഗളം വരമരുളി മകരന്ദ ബിന്ദുവായി പ്രിയ നിമിഷം. അന്നു നീ എൻ്റെ അരികിൽ വന്നു, അനുരാഗ സന്ധ്യ വിരിഞ്ഞു. മുത്തുവീണന്റെ മനം നിറഞ്ഞു, മധുചന്ദ്രലേഖ ചിരിച്ചു. വിടരുന്നു നിറയുന്നു, പുതുമുകുളം തളിക്കുന്നു. ഇത് വർണ്ണ സുഗന്ധ സുവർണ ദിനം ഒരു കോടി മംഗളം വരമരുളി മകരന്ദ ബിന്ദുവായി പ്രിയ നിമിഷം. ഒരു സൂര്യമാനസം വരമൊഴുകി, ഒരു തോര് കുന്നിരി കണി വിളക്കാൻ. ഒരു തോരകാകരം തിരയിളകി, മധുരോപഹാരമായി തിരയിളകി. ഇത് പുണ്യമുണർന്ന സുവർണ ദിനം ഒരു കോടി മംഗളം വരമരുളി മകരന്ദ ബിന്ദുവായി പ്രിയ നിമിഷം. ഒരു നൂറ് പൊന്തിരി കണി വിളക്കായി, ഒരു സൂര്യമാനസം കളമൊഴുകി. ആ ലാ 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 ലാ. ആ ലാ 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 ലാ. ആ ലാ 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 ലാ. ലാ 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 ലാ
പുളിയിലക്കരയോലും പുടവ ചുറ്റി കൊള്ളു ചന്ദനത്തോടു കുറിച്ചാർത്തി നാഗഫണ തിരുമുടിയിൽ പത്മരാഗമനോജ്ഞമാ പൂതിരുകി സുസ്മിതേ നീ വന്നു ഞാൻ വിസ്മിത നേത്രനായി നിന്നു പുളിയിലക്കരയോലും പുടവ ചുറ്റി കുളിർ ചന്ദനത്തോടു കുറിച്ചാർത്തി പട്ടൊടുത്തെത്തുന്ന പൗർണമിയായി എന്നെ തൊട്ടുണർത്തും പുലർവേളയായി മായാത്ത സൗവർണ സന്ധ്യയായി നീ എൻ മാറിൽ മാലയ സുഗന്ധമായി സുസ്മിതേ നീ വന്നു ഞാൻ വിസ്മിത നേത്രനായി നിന്നു പുളിയിലക്കരയോലും പുടവ ചുറ്റി കുളിർ ചന്ദനത്തോടു കുറിച്ചാർത്തി മെല്ലയുതിരും വളക്കിലുക്കം പിന്നെ വെള്ളിക്കൊലുസിൻ മണിക്കിലുക്കം പകർന്നപ്പോൾ തേൻമൊഴികൾ ഏകാന്തതയുടെ തരംഗമായി സുസ്മിതേ നീ വന്നു ഞാൻ വിസ്മിതലോലനായി നിന്നു പുളിയിലക്കരയോലും പുടവ ചുറ്റി കുളിർ ചന്ദനത്തോടു കുറിച്ചാർത്തി നാഗഫണ തിരുമുടിയിൽ പത്മരാഗമനോജ്ഞമാ പൂതിരുകി സുസ്മിതേ നീ വന്നു ഞാൻ വിസ്മിത നേത്രനായി നിന്നു പുളിയിലക്കരയോലും പുടവ ചുറ്റി കുളിർ ചന്ദനത്തോടു കുറിച്ചാർത്തി
कोई न कोई चाहिए प्यार करने वाला, कोई न कोई चाहिए प्यार करने वाला, कोई न कोई चाहिए हम पे मरने वाला। दिल लुटाएंगे हम तो उसी पर साथ में बिताएंगे शाम सहर मेरा यारा। कोई न कोई चाहिए प्यार करने वाला, प्यार करने वाला, कोई न कोई चाहिए हम पे मरने वाला, हम पे मरने वाला। चांद के टुकड़े को सीने से लगा लूंगा, उस रेशमी मुकुड़े को आंखों में छुपा लूंगा। उस चांद के टुकड़े को सीने से लगा लूंगा, उस रेशमी मुकुड़े को आंखों में छुपा लूंगा। दीवाना मुझसे ना मिलेगा उसको, इज़ामी से लेके ज़ारी आसमां तक। कोई न कोई चाहिए प्यार करने वाला, कोई न कोई चाहिए हम पे मरने वाला, हम पे मरने वाला। मेरी कोई मंजिल ना मेरे है ठिकाना, मैंने तो यारों सीखा कांटों से दिल लगाना। ना मेरी कोई मंजिल ना मेरे है ठिकाना, मैंने तो यारों सीखा कांटों से दिल लगाना। उल्फत का मैं दीवाना, दुनिया से मैं बेगाना, बाहों में आसमां है कदमों में ही ज़माना। कोई न कोई चाहिए प्यार करने वाला, कोई न कोई चाहिए हम पे मरने वाला। दिल जो लुटाएंगे हम तो उसी पर साथ में बिताएंगे शाम सहर मेरे यारा। कोई न कोई चाहिए प्यार करने वाला, कोई न कोई चाहिए हम पे मरने वाला, हम पे मरने वाला। വിളിച്ചു. കുഞ്ഞു വാവയെ കൊണ്ട് ഒരു പാട്ട് പാടും.
കണ്ണാൻ തുമ്മി പൂടാമോ എന്തോരിഷ്ടം കൂടാമോ എൻ്റെ കൂടാവില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തലലോലം കളിയാടാമീ കിളിമരത്തലലോലം കണ്ണാൻ തുമ്മി പൂടാമോ എന്തോരിഷ്ടം കൂടാമോ എൻ്റെ കൂടാവല്ലോ എന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തലലോലം കളിയാടാമീ കിളിമരത്തലലോലം കണ്ണാൻ തുമ്മി പൂടാമോ എന്തോരിഷ്ടം കൂടാമോ എൻ്റെ Don't want you, need you, yeah, I need you to fill me up. 마시고 마셔봐도 상해졌지 않아. Got a feeling that, oh yeah, you could be everything that I need. Taste so sweet, every sip makes me want more, yeah. Like a last night, cause you got it like that. Take a big bite, want another bite, yeah. 너의 모든 건 나 wanna 너 말고 모두 뻔해 When you're in my arms, I hold you so tight, so tight. Can't let go, no, not tonight. 지금 당장 날 봐, 시간 없잖아. 넌 내 거야, 이미 알고 있잖아. Cause I need you to need me. I'm meant to feel me so refreshing. My little soda pop, you're all I can think of. Every drop I drink up, you're my soda pop, my little soda pop. Pull me down, you're so hot. Pull me up, I won't stop. You're my soda pop, my little soda pop. Make me wanna flip the top. 한번 come make it hit the spot. Every little drip, the drop, fizz and pop. 소름 돋아, it's getting hot. Just stop sipping when it's dripping out. It's done. I need a second round and pour a lot. And don't you stop till my soda pop fizzles out. 속에 그려왔던 너, 난 절대 놓칠 수 없어. 널 원했고 I waited so long for a taste of soda, so the wait is over, baby. Coming through me, girl, just can't get enough. You're all I can think of. Every drop I drink up, you're my soda pop, my little soda pop. Pull me down, you're so hot. Pull me up, I won't stop. You're my soda pop, my little soda pop. You're my soda pop, gotta drink every drop. അല്ലെങ്കിൽ ഏറ്റവും ബിഗ് ആവുന്നത് പൊട്ടിക്കുക എന്നുള്ള ബുദ്ധിമുട്ടാവുക എന്ന് വെച്ചാൽ ഒരു ടൈം വരെ വെച്ച് ബിഗ് ആവുന്നത്. അല്ലെങ്കിൽ വേറെ ഗെയിം വയ്ക്കണമെങ്കിൽ വേറെ ഗെയിം വേണോ? ചെയറിൻ്റെ ആവശ്യമുണ്ടേ. നാല് പേരുണ്ടല്ലോ. നാല് ചെയർ, നാല്. ചേച്ചിമാർക്കും ഗെയിം ഉണ്ട് കേട്ടോ. തുറക്ക്. എല്ലാവരും ക്ലാപ്പ് ആവാട്ടോ. ക്ലാപ്പില്ലേ ആരും? അടുത്ത ആൾക്ക് സമ്മാനം കൊടുക്കാം. മോളുടെ പേരെന്തായിരുന്നു? മരിയ കുട്ടിക്ക് അടുത്ത സമ്മാനം കൊടുക്കാൻ പോണത്. ഒന്ന് ക്ലാപ്പ് കൊടുത്ത് സന്തോഷമായിട്ട് കൊടുക്കൂ. നമ്മുടെ വിന്നറല്ലേ ഇന്നത്തെ ഗെയിമിലെ ഫസ്റ്റ് വിന്നറാണ്. ഫോട്ടോ എടുത്ത് മോള് നീങ്ങ.
ലേഡീസിൻ്റെ ഗെയിം വേണോ, മ്യൂസിക്കൽ ചെയർ വെക്കണോ? ആ ഓക്കെ ഓക്കെ. ഗൗതം, ഗൗതം മ്യൂസിക്കൽ ചെയർ എന്താണെന്നറിയോ? അറിയോ? മിടുക്കരാണല്ലോ. റൗണ്ട് ചെയ്യണേ. അവിടെ അങ്കിൾ മ്യൂസിക് പ്ലേ ചെയ്യും. റെഡി അല്ലേ? എന്താണെന്നറിയോ, ട്രയൽ വേണോ നിങ്ങൾക്ക്? ഒരു ട്രയൽ വെക്കാം അല്ലേ? അവർക്കൊരു കൺഫ്യൂഷൻ. ഓക്കെ ജോസേട്ടാ, മ്യൂസിക് മ്യൂസിക്. ഒരു മിനിറ്റ്. കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അല്ല, ബിസ്ക്കറ്റ് കഴിച്ചപ്പോൾ ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ്. ടൈമില്ല, ഓടി വാ. വെള്ളം വേണോ? നോ ബിസ്ക്കറ്റ് കഴിച്ചപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്, അതാണ്. എനർജിയായി ഫുൾ പവറിൽ വരാനാണ്. ഓക്കെ, മ്യൂസിക് പ്ലീസ്. ഒന്ന് ക്ലാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സ്റ്റോപ്പ്. ഇത് ട്രയലായിരുന്നു. നീ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. എന്താ ഗെയിം എന്ന് മനസ്സിലായില്ലേ? ഓക്കെ, ദിസ് ഇസ് ട്രയൽ. ഓക്കെ മ്യൂസിക്. എനർജറ്റിക് കൂടെ ക്ലാപ്പ് ചെയ്ത് പോവാ. മ്യൂസിക് വിത്ത് ഡാൻസ്. ക്ലാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നോ സപ്പോർട്ട്. ഓക്കെ ഫസ്റ്റ് വിന്നർ. ഓക്കെ മ്യൂസിക്. എനിക്ക് കേട്ടോ. Fast. 100% of learners said they moved closer to their learning. Okay, next winner. Okay, music. Get up. ഒരു ക്ലാപ്പ് ആവാം. നമ്മുടെ കുട്ടികളല്ലേ, ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. up. Okay, next winner. Okay, അപ്പോൾ ആരാ നമ്മൾ വിന്നറായോ? നമ്മൾ വിന്നറാണോ? എല്ലാവരോടും ചോദിക്കും, ഞാൻ വിന്നറാണോ എന്ന് ചോദിക്കും. ഞാൻ വിന്നറാ. എല്ലാവരും എഗ്രി ചെയ്യുന്നുണ്ടോ? ഇവരെല്ലാവരും വിന്നേഴ്സാണ് കേട്ടോ, എല്ലാവരും അടിപൊളിയായിട്ട്. ഓ, എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Wonderful gift. Wow. Nice. Good girl. Okay. Very good. അവർക്കുണ്ടോ കൊടുക്കണോ? മരിയ. ക്ലാപ്പ് സപ്പോർട്ട് കൊടുക്കുക.
അച്ചായന്റെ സ്വഭാവത്തെ പറ്റിയുള്ളൊരു പാട്ടാണ്, എല്ലാരും ഒന്ന് കേൾക്കണേ. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്ന് കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്നു കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞി കൂടാണ് കണ്ടതയ്യാ. എന്തിനെ നോക്കണ് എന്തിനെ നോക്കണ് ചന്ദിരാ നീ ഞങ്ങളെ, അയ്യോ ചന്ദിരാ അയ്യോ ചന്ദിരാ നീ ഞങ്ങളെ. ഞാനില്ലാമേ പോട്ട് ഞാനില്ലാമേ പോട്ട് കല്യാണ ചെക്കനുണ്ട് താഴെ കല്യാണ ചെക്കനുണ്ട്. ചെണ്ടൊന്നു വാങ്ങണം മുണ്ട് മുറിക്കണം പൂത്താലി കെട്ടിയിടണം പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിയിടണം. കളിയല്ല കിളിവാലം വെറ്റില തിന്നെന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം എന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. കണ്ടിട്ടും കണ്ടിട്ടും പോരാടായി തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു പൂ പോലെ നീ നിറഞ്ഞു ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളുടെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വട കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാ എത്തുകില്ല മാറിമില്ലാണു നീ. മിന്നൽ വട കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാ എത്തുകില്ല മാറിമില്ലാണു നീ. അങ്കിൾ ഡാൻസ് ചെയ്യുന്നുണ്ടോ? ഈറൻമുടി കോതിയൊരുങ്ങി വെണ്ണില ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ് രാവിലെ പൂമുഖം കണ്ട് ഉലകം
തേടി വന്ന പൂവുകളായി പുൽക്കൂടിനരികിലായി ചേർന്നിരിക്കാം. ചുംബന പൂവിതളിൽ ആദ്യാനുഭൂതികളായി ആദ്യാനുഭൂതികളിൽ ഞാൻ ഒഴുകി. നാം ഒഴുകി സ്നേഹമാ പ്രിയതരമായോ
നാളായി ഒരു വീഡിയോ ആണ്. ആ പാട്ടിൻ്റെ ലിറിക്സ് മമ്മി എഴുതിയതാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. സാമിന്റെ ജീവിത വഞ്ചി വഞ്ചി പാട്ടേ, സർവശക്തൻ ദൈവത്തെ വന്ദിച്ചിതാ തുടങ്ങേണം. വഞ്ചിപ്പാട്ട് പാടുവാൻ അവസരം തന്ന ദൈവത്തെ സ്തുതിക്കേതുന്നു തിഥൈത കഥേതു. ഉച്ചസൂര്യന്റെ പ്രഭയിൽ തിളങ്ങി പിറന്നൽ മൻസം ചസുണ്ടേന പൊലിൽ തിളങ്ങേണലോ ചോടനെന്നു തോന്നിയാലും നമ്മുടെ സാമ്പി കൂളാണ്. പക്ഷേ ഷൈനിടെ സ്നേഹിച്ചാൽ ആ സ്നേഹ ചൊടിക്കൻ സാമ്പി പാവം വെണ്ണ പോലെ അലിഞ്ചിടും. തൈ തൈ തിത്തിതാരോ തൈ തൈ. ഇന്ന് ഈ ഹാളിലെ മെയിൻ താരം നമ്മുടെ സാമ്പി തന്നെയല്ലോ. തിത്തിതാരോ തൈ തൈ, തിത്തിതാരോ തൈ തൈ. പാട്ടും ചിരിയും സ്നേഹ ചേർന്ന് ജീവിത വഞ്ചി മുന്നേറട്ടെ. പടുവട്ടുകുളഞ്ഞി ഗ്രാമത്തിൽ പൂകൈതായ ജോൺ സാറിനും ചിന്നമ്മച്ചിക്കും പിറന്നൊരു പൊന്മകൻ 66 തണുപ്പത്ത് ജനുവരി 12 വന്നവൻ രാജനും അവൻ സമ്മയും അനിയനും കുഞ്ഞുമോളും എല്ലാവർക്കും പ്രിയപ്പെട്ട കുഞ്ഞനുജൻ നമ്മുടെ സാമ്പി. അമേരിക്കയിൽ രാജനും കുവൈറ്റിൽ അനിയനും സുസമ്മയും കുഞ്ഞമ്മയും സാംകു എന്നും കോട്ടായുണ്ട് ഷിബോ. അളിയണോമാനിലും ശീല ചേച്ചി അങ്ങാടിക്കലിലും എവിടെയായാലും ബന്ധങ്ങൾ വൈവൈ പോലെ കണക്ടഡ്. സ്വർഗത്തിൽ നിന്ന് നോക്കി അനുഗ്രഹങ്ങൾ ചൊരിയുന്നു ജോൺസർ ചിന്നമ്മച്ചിയും ക്യാപ്റ്റൻ ജോൺ ടി എം നമ്മുടെ പൊന്നമ്മയും. വീട്ടിൽ റീജിയാണെങ്കിലും എന്നു വിളി പെരുനാട്ടുകാർക്ക് പേയപ്പെട്ട സാമ്പിയാണല്ലോ. തീരുമാനിച്ചൊരു കാര്യമുണ്ടെങ്കിൽ മാറ്റമില്ലാത്തനത തെറ്റ കരുത്തനാണ്. 28 കൊല്ലം കുവൈത്തിൽ മണ്ണിൽ നമ്മൾ ഒന്നായി അധ്വാനിച്ചു കുടുംബത്തിൻ സ്വപ്നങ്ങൾ പൂവണിയിച്ചു. ഷൈനിയുടെ കയ്യിൽ നിന്നും അല്പം ലീവ് കിട്ടാൻ വേണ്ടിയാണോ ഇപ്പോൾ പോയി നാട്ടിൽ സെറ്റിലായിരിക്കുന്നത്? സ്നേഹക്കർ ഷൈനിയുടെ കയ്യിലാണെന്ന് മറക്കല്ലേ. കട്ട സപ്പോർട്ടായി എന്തും നൽകാൻ ഷൈനി മാമ്മ കൂടെയുള്ളപ്പോൾ വേറെ എന്തൊന്നു വേണം? സാംപ്യ കുടുംബ സ്നേഹ വഞ്ചി തകരാതെ കാക്കുന്നത് പരസ്പരമുള്ള രാജമുള്ള ഹൃദയബന്ധം തന്ന് പ്രിയപ്പെട്ട ദമ്പതികളെ ദൈവം ഇനിയും അനുഗ്രഹിക്കട്ടെ. മുന്നയും അമ്മുവും പ്രിയപ്പെട്ട അപ്പൻ കട്ട ഫാൺ മക്കൾ. ശിവിൻ അപ്പന്റെ പ്രിയപ്പെട്ട മരുമകൻ മകനായും കൂട്ടുകാരനായും ശിവിൻ കട്ടക്ക് കൂടെയുണ്ട്. നദാനിയയും ശിമയോനും കൊച്ചുമക്കൾ വന്നപ്പോൾ കടുപ്പക്കാരൻ അപ്പച്ചനായ അലിഞ്ഞു പോയല്ലോ. സാമ്പിയൊന്നു കടുപ്പിച്ചു നോക്കിയാൽ വീടൊന്നിച്ചലമാകും. പക്ഷേ കൊച്ചുമക്കൾ വന്നാൽ സാമ്പി വെറും പല്ല് കൊഴിഞ്ഞ സിംഹം. ബിനോയുണ്ട് കൂടെ എന്നും സാമിൻ തണലായി നിൽക്കുവാൻ. എല്ലാ കാര്യവും നോക്കിടാൻ സ്നേഹത്തോടെ സ്മരിക്കുന്നു ഈ വേളയിൽ. റോഷു എന്നൊരു കുഞ്ഞനിയെത്തി എപ്പോഴും എല്ലാ പൊട്ടത്തരത്തിനും മംഗളം പാടിക്കൂടെയുണ്ടല്ലോ. പള്ളിയിലെ കാര്യക്കാരൻ സൗഹൃദത്തിൻ രാജകുമാരൻ ദൈവം നമ്പുരാൻ തെറുതയൊരു ആയുസമ്മാനോക്യവും മൽക്കൊട്ടെ സ്നേഹത്തിൻ പഞ്ചലിതം കുറയ്ക്ക് അരംഭിക്കവർ തിത്തിതാരോ തൈത്തര തിത്തിതാരോ തൈക്കര സാമ്പിതം നിരതിമാർ സാമ്പിതം തിരകൊടാമു നന്ദി ദൈവനെ ഈ സ്നേഹത്തെ ജിംഗലകിൽ പുതുമകിൽ പുന്നബിലും തിത്തിതാരോ തൈത്തി തിത്തിതാരോ തൈത്തി പാത്തും ചൊരിയും നിർത്തുന്നു കണനം ഗതിയാനയ്ക്ക് തനയ്ക്കുന്നു ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട ഷൈനിയുടെ പ്രിയ ഹസ്ബൻഡ് സാംവി ജോൺ ഷഷ്ഠബ്ദ പൂർത്തിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 60 വർഷം ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുവാനും ഉത്തരവാദിത്വത്തോടെ
കുടുംബജീവിതം നയിക്കുവാനും തക്കവണ്ണം ഇടയാക്കിയതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. തുടർന്നുള്ളതായ ജീവിതകാലത്തിലും ദൈവത്തിൻ്റെ കൃപ ധാരാളമായി ഉണ്ടായിരിക്കട്ടെ. ഈ വഴിയിലൂടെ നടക്കുവാൻ തക്കവണ്ണം എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ത്രിയേക ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ട സാംബിച്ചാൻ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട റൈച്ചാൻ, എൻ്റെ 60-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ 60-ാം പിറന്നാളിൽ ജന്മദിന ആശംസകൾ നേരുന്നതിൽ ഞാനും കുടുംബവും ഒത്തിരി സന്തോഷിക്കുന്നു. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗം വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തേണ്ട ഉപകാരങ്ങളൊന്നും മറക്കരുത്. സങ്കീർത്തനക്കാരോട് ചേർന്ന് വലിയവനായ ദൈവം നമുക്ക് ചെയ്തതായ നന്മകളെ ഓർക്കാൻ, നന്ദി പറയാൻ ലഭിക്കുന്നൊരവസരമാണല്ലോ ജന്മദിനം. കർത്താവ് നടത്തിയ വിധങ്ങളെ വഴികളെയും ഓർത്തെടുക്കാനും നാഥൻ നടത്തിയ വഴികൾക്ക് വിധങ്ങൾക്ക് നന്ദി പറയാനും സ്തോത്രത്തോടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാനും ഒക്കെ ലഭിക്കുന്നതായ ഒരു അവസരമാണ് പിറന്നാൾ അനുഭവങ്ങൾ. ഈ 60-ാം പിറന്നാൾ സംവിധാന ജീവിതത്തിന് ഏറ്റവും പുതുക്കവും അതിലുപരി അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സാംബിജാനും കുടുംബവും ഞങ്ങൾ തുമോൻ സെയ്യാൻ മാർത്തോമ ഇടവകയിൽ ശുശ്രൂഷ ചെയ്ത കാലഘട്ടത്തിൽ നൽകിയതായ ധന്യമായ ശുശ്രൂഷകളെയും സേവനങ്ങളെയും സ്മരിക്കുകയാണ്. 2 വർഷക്കാലം എന്നോടൊപ്പം ഇടവകയുടെ ട്രസ്റ്റിയായി പ്രിയപ്പെട്ട സാംബിജാൻ അനുഗ്രഹീതമായി ശുശ്രൂഷകൾ നിർവഹിച്ചു. ഒരു ട്രസ്റ്റി എന്ന നിലയിൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽപ്പാതൊക്കെ വേണം. അതോടൊപ്പം തന്നെ എൻ്റെ പ്രവർത്തനങ്ങളിൽ ആകാവുന്ന എല്ലാ കൈത്താങ്ങലുകൾ നൽകുവാൻ തക്കവണ്ണം ഇടയായി. അത് ഏറ്റവും പ്രസ്താവ്യമാണ്. കാരണം 2 ഭവനങ്ങളുടെ പണികൾ ഇടവകയായി ക്രമീകരിച്ചപ്പോൾ അതിലൊക്കെ പ്രിയപ്പെട്ട സാംബിജാന്റെ ചടുലമായ നേതൃത്വം, അതോടൊപ്പം തന്നെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ പ്രിയപ്പെട്ട സാംബിജാന്റെ കരുതലൊക്കെ ഞാൻ ഓർക്കുകയാണ്. മറ്റൊന്ന്, എടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കാനുള്ളതായ പ്രിയപ്പെട്ട സാംബിജാന്റെ ഒരു വലിയ ധൈര്യം, പിന്നോട്ട് പോകാതെ ഏതറ്റം വരെയും മുന്നോട്ട് പോകാനുള്ളതായ ഒരു വലിയ തീക്ഷ്ണത, അതൊക്കെ എൻ്റെ ശുശ്രൂഷ ഇടങ്ങളെ ഒത്തിരി സ്വാധീനിച്ച അനുഭവങ്ങളാണ്. ക്രൈസിസ് ഉണ്ടാവും, ക്രിസ്ത്യ ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ പിന്നോട്ട് പോകാനുണ്ടല്ല, കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കിടയായി തീരണം. പ്രിയപ്പെട്ട സാംബിജാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വലിയ ബലം, ഈ ഒരു വലിയ ആശ്രയം കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ പലപ്പോഴും ഞങ്ങൾ പലപ്പോഴും ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. പലയിടങ്ങളിൽ യാത്രകളിലൊക്കെ പ്രിയപ്പെട്ട സാംബിജാന് ദൈവം നൽകിയിരിക്കുന്നതായ അനുഗ്രഹങ്ങൾ പങ്കുവെക്കാനുള്ള വലിയ ഒരു മനസ്സ്, ഇതൊക്കെ രുചിച്ചറിയാനായിട്ട് സാധിച്ചു. മറ്റൊന്ന്, കുടുംബാംഗങ്ങളുടേതായ ഒരു സ്നേഹവും കരുതലും പരസ്പരം ചേർത്ത് പിടിക്കാനുള്ളതായ മനസ്സ് ഒക്കെ നന്ദിയോടെ ഓർക്കുകയാണ്. ശേഷ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ ഒരുമിച്ച് ആ ഭവനത്തിൽ ചേർന്ന് വരുമ്പോൾ ഞങ്ങളെയും ആ കൂട്ടായ്മയുടെ ഭാഗമാക്കാനൊക്കെ സാംബിജാൻ ശ്രമിച്ചിരുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു പല സമയങ്ങളിലും പ്രിയപ്പെട്ട ഭവനത്തിന്റെ കൂട്ടായ്മ ഒത്തിരി അനുഭവിച്ചതായ ഒരു കുടുംബമാണ് ഞങ്ങൾ. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഷൈനിമാമ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, അവരുടെയൊക്കെ സ്നേഹവും കരുതലും ഒക്കെ ധാരാളം അനുഭവിച്ചു. ശേഷം സാംബിജാന്റെ അനുഗ്രഹമാണ് പ്രിയപ്പെട്ട കുടുംബം, പ്രിയപ്പെട്ട ഷൈനിമാമയും അവരുടെ കുടുംബം, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, അതോടൊപ്പം തന്നെ അമ്മും, ഇവരെയൊക്കെ നന്ദിയോടെ ഓർക്കുകയാണ്. ശേഷം 60-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഒരു കൊച്ചു മകനെ കൂടെ ദൈവനമ്പുരാൻ പ്രിയപ്പെട്ട സാംബിജാന് ദാനമായി നൽകി. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മറിയക്കുട്ടിയുടെയൊക്കെ സ്നേഹവും കരുതലും ഒക്കെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഒക്കെ എപ്പോഴും ഞങ്ങളുടെ ഓർമ്മയാണ്. ശേഷം ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചു പൈതൽ ഇസ, അവിടെയും ജന്മദിനം ജനുവരി മാസം 22-ാം തീയതി ആകുന്നല്ലോ സാംബിജാൻ 12-ാം തീയതി ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഇതൊക്കെ ഒത്തിരി അനുഭവമാണ്. ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾ അനുഭവിച്ച ആ സ്നേഹം, ഭവനം നൽകിയതായ കരുതലൊക്കെ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സാംബിജാൻ നല്ലൊരു സുഹൃത്താണ്. അതോടൊപ്പം തന്നെ എന്നെ സംബന്ധിച്ച് നല്ല സ്നേഹനിധിയായ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. അതൊക്കെ നന്ദിയോടെ ഈ സമയത്ത് ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നു, മസ്കറ്റിലെ സഭയുടെ ക്രമീകരണം ഞാൻ സന്ദർശിച്ചപ്പോൾ പ്രിയപ്പെട്ട ഷൈനിമാമയുടെ സഹോദരൻ പ്രിയപ്പെട്ട ഷിബിജാന്റെ
ഭവനം എനിക്ക് നൽകിയതായ സ്നേഹം, കരുതൽ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ആ സമയത്തൊക്കെ സാമ്പിച്ചാൻ വിളിച്ച് പറഞ്ഞ്, ഷൈനുമാവൊക്കെ വിളിച്ചു പറഞ്ഞ് ആ ഒരു സ്നേഹം അനുഭവിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഭവനം എത്രത്തോളം ഞങ്ങളെ കരുതുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ അത് അനേകർക്ക് ബലമായി തണലായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നൽകിയതായ താലന്തുകൾ, നമ്മുടെ ജീവിതം കർത്താവ് നൽകുന്നതായ അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് ഒരു പുതിയ വയസ്സിലേക്ക് പ്രവേശിക്കുന്ന സാമ്പിച്ചാൻ എല്ലാ ഭാവങ്ങളും നേരുകയാണ്. സഭയ്ക്കും സമൂഹത്തിനും ഭവനത്തിനും അനുഗ്രഹമായി തീരുവാൻ ഈ ഒരു പുതിയ വർഷങ്ങൾ മുഖാന്തരമായി തീരട്ടെ. പുതുക്കത്തോടും ദൈവകൃപയോടും ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് സ്തോത്രത്തോടെ ജീവിപ്പാൻ പുതുവർഷം മുഖാന്തരമായി തീരട്ടെ. ഹാപ്പി ബർത്ത്ഡേ, മേ ഗോഡ് ബ്ലെസ് യു ഓൾ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും ശേഷം എൻ്റെയും ബെൻസിയുടെയും ഈദന്റെയും ഇസായുടെയും ജന്മദിനാശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു അവസരം നൽകിയതായ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ വിശേഷാനുഭാവങ്ങൾ പ്രത്യേക സന്തോഷം അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. ദൈവം നമ്മളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. താങ്ക് യു. നമസ്കാരം. തുമ്പോൺ സെഹിയോൻ മാർത്തോമ ഇടവകയുടെ എല്ലാ ആശംസകളും പുതുവത്സരാശംസകളും നേരുന്നു. ഈ ഇടവകയുടെ ട്രസ്റ്റി ആയിരിക്കുന്ന ശ്രീ സാംബി ജോണിന് 60ാം ജന്മദിനത്തിൽ എല്ലാ നന്മകളും നേരുന്നു. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന് എല്ലാ ഐശ്വര്യങ്ങളും നേരുകയും ചെയ്യുന്നു. ഹായ് സാംബി, എങ്ങനെയുണ്ട് അവിടെ? തണുപ്പൊക്കെ കൂടുതലാണോ കുറവാണോ? എന്തായാലും സുഖമായിരിക്കട്ടെ, സ്വസ്ഥമായിരിക്കട്ടെ. പുതുവർഷം അനുഗ്രഹത്തിൻ്റേതായിരിക്കട്ടെ. കുടുംബത്തിനും സാംബിക്കും പുതുവത്സര ആശംസകൾ. സാംബിയുടെ ബർത്ത്ഡേ ആണല്ലോ, 60 വയസ്സിലേക്ക് പ്രവേശിക്കുന്നല്ലോ. 60ാമത്തെ വയസ്സിൽ എല്ലാ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ജോസ് തുമ്പമാൻ. ഹാപ്പി ബർത്ത്ഡേ ആബിമാനെ, ഹാപ്പി ബർത്ത്ഡേ ആബിമാനെ, ദൈവാനുഗ്രഹിക്കട്ടെ. 60ാം ജന്മദിനം ആഘോഷിക്കുന്ന റജിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. എൻജോയ് യുവർ ടൈം വിത്ത് യുവർ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ്. താങ്ക് യു. വിഷ് യു എ വെരി ഹാപ്പി ബർത്ത്ഡേ. ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന കുഞ്ഞു സഹോദരൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ഗോഡ് ബ്ലസ് യു. ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന സഹോദരന് എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും. ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ റെജി. മേ ഗോഡ് ഗിവ് യു പീസ് ആൻഡ് സക്സസ് ദിസ് ഇയർ. മേ ഗോഡ് ബ്ലസ് യു. ഹാപ്പി ബർത്ത്ഡേ റെജി. 60ാം പിറന്നാൾ ആഘോഷിക്കുന്ന റെജിക്ക് എല്ലാ മംഗളാശംസകളും നേരുന്നു. ദൈവം വീണ്ടും ആയുസ്വാരോഗ്യം കൊടുക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഹായ് റെജി. ഹായ് റെജി. വിഷ് യു എ വെരി ഹാപ്പി ആൻഡ് ബ്ലെസ്ഡ് ബർത്ത്ഡേ and God bless you always. Okay, take care. Bye. Thank you. Happy 60th birthday, Richa. Hope you are doing good. God bless you. റിച്ചാനെ പറ്റി പറയുകയാണെന്നെങ്കിൽ റിച്ചാൻ കൊഞ്ചം ദേഷ്യക്കാരനാണ്. എങ്കിലും നമ്മുടെ ഫാമിലിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിലും എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിലും he will support like nothing till the problem is get solved. അതാണ് റൈച്ചാന്റെ ഒരു peculiar character. Okay, when there is a need he is available. So Raicha, you are a great person. Thank you for all your support and care, Richa. Yeah. And God bless you. So, we wish you happy birthday and also we wish you a long life. And congratulations for the new born grandson. Yeah, it was amazing. Become aperture again. And again, the time, 60th, on your 60th. Yeah. The 60th birthday, you got a very good gift of your grandchild. Okay, God bless you, and we will be there always with you, and we expect us. Enjoy your birthday celebration, Richa. പ്രൈസ് ദ ലോർഡ്. എന്മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശ്വനാമത്തെ വാഴ്ത്തുക. എന്മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. 60ാം ജന്മദിനം ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട രജി സാംബിക്ക് അനുഗ്രഹപ്രദമായ ജന്മദിന ആശംസകൾ. അതോടൊപ്പം ആരോഗ്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ദീർഘകാല ആയുസ്സിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ച പല നല്ല സ്വഭാവങ്ങളും കാത്തു സൂക്ഷിച്ചിരിക്കുന്ന റെജിയുടെ കുടുംബജീവിതം അർഹതപ്പെട്ടവർക്ക്
കൈത്താങ്ങൽ കൊടുക്കാൻ പലപ്പോഴും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഷൈനയുടെ സപ്പോർട്ടും മക്കളുടെയും കൊച്ചുമക്കളുടെയും സ്നേഹവും കരുതലും പ്രിയ രജിയുടെ ജീവിതയാത്രയിൽ എന്നും പ്രകാശം നൽകുന്നു. സഹോദര സ്നേഹവും ബഹുമാനവും കാത്തുസൂക്ഷിക്കുന്ന രജിക്ക് 1000 ജന്മദിനാശംസകൾ പ്രാർത്ഥനാപൂർവം നേരുന്നു. വിഷ് യു എ ഹാപ്പി ആൻഡ് ബ്ലെസ്ഡ് ബർത്ത്ഡേ റെജി. മേ ഗോഡ് ബ്ലെസ് യു. കർത്താവിനെ മഹത്വമുണ്ടാകട്ടെ. ഈ നല്ല പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞങ്ങളുടെ വാത്സല്യ സഹോദരൻ സാംബി ജോൺ, തനിക്ക് കർത്താവ് 60 വയസ്സ് കഴിയുവാൻ തക്കവണ്ണം ഭാഗ്യപൂർവ്വമായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. നീണ്ട 59 വർഷക്കാലം ഈ ഭൂമിയിൽ പാർത്ത് കുടുംബമായി കുവൈറ്റിലും നാട്ടിലും പാർക്കുവാൻ സ്വർഗത്തിൽ ദൈവം കൃപ നൽകി. ദൈവത്തിന് കൊടുത്തിരിക്കുന്ന ആയുസ്, ആരോഗ്യം, അത് കർത്താവിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാൻ അവരുടെ കുടുംബത്തിന് വേണ്ടി വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കണം. 128 സങ്കീർത്തനമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. നീ യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവരും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാനങ്ങൾ നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവുതൈകൾ പോലെയും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിന്റെ നന്മയെ കാണും. നിന്റെ മക്കളെയും നീ കാണും. ഇസ്രായേലിൽ സമാധാനം ഉണ്ടാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ദൈവവചനം സാംബിയെയും സാംബിയുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ നന്മകളും സ്വർഗത്തിലെ ദൈവം നിനക്ക് നിന്റെ കുടുംബത്തിൽ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ഞങ്ങൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ 59 വർഷക്കാലം ഈ ഭൂമിയിൽ പാർക്കുവാൻ കർത്താവ് തന്റെ ദാസനെ സഹായിച്ചല്ലോ. പലവിധമായിരിക്കുന്ന പ്രയാസങ്ങൾ, പ്രതികൂലങ്ങളൊക്കെ കടന്നു വന്നുവെങ്കിലും സ്വർഗത്തിലെ ദൈവം തന്റെ ദാസനെയും തന്റെ കുടുംബത്തെയും മാനിച്ചതോർത്ത് സ്തോത്രം. തനിക്ക് 2 മക്കളെ ദാനമായി കൊടുത്തു. മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞു. അവർക്ക് 2 മക്കളെ കർത്താവ് ദാനമായി കൊടുത്തതിനായി സ്തോത്രം. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കൊച്ചു പൈതലിനെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ആ കുഞ്ഞിന്റെ ഭാവി യഹോവയുടെ കരങ്ങളിലിരിക്കട്ടെ. മൂത്ത പൈതലിനായി സ്തോത്രം. അതുപോലെ ഇളയ മകള് അവിടെ 4 വർഷത്തെ എക്സാം എഴുതി പാസ്സായി. അതിനുമേലും ദൈവ സാന്നിധ്യം കൊള്ളുന്നതിനായി സ്തോത്രം. ഷൈനിക്കായി പ്രാർത്ഥിക്കുന്നു. ഷൈനിയെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇന്ന് ഈ പകൽക്കാലം അടിയന്റെയും അടിയന്റെ കുടുംബത്തിന്റെയും എല്ലാവിധ നന്മകളും തന്റെ വാസനമേ ചൊല്ലട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദ ഡേ. സഭ എല്ലാവിധ നന്മകളാലും നിങ്ങളെ കുടുംബമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് സഹായിച്ചു. ഹാപ്പി ബർത്ത്ഡേ സാമ്പി. ആയുസ്സും ആരോഗ്യവും തരട്ടെ. അങ്ങക്ക് ചെലവ് ചെയ്യണം നാട്ടിൽ വന്ന്. ഷഷ്ടിപൂർത്തി എന്ന 60ാം ജന്മദിനം ആഘോഷിക്കുന്ന റെജി സാംപി ജോണിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളട്ടെ. ആഘോഷമായി കുടുംബത്തോടൊപ്പം എല്ലാം ഭംഗിയായി നടക്കുന്നതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുഞ്ഞുമനിച്ചായനും അമ്മാമയും മുക്കർന്നത്തെ വീക്കോട്ടയിൽ ഫാമിലിയായിട്ട് അയക്കുന്നു. Happy birthday to you. Happy birthday to you. Happy birthday dear Gigi. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Reggie and family. Happy birthday to you. Happy birthday, Rachel. I hope you have a wonderful 60th birthday celebration. Thank you for being a blessing to so many. Hi, Rachel. I just wanted to wish you a happy 60th birthday. Wishing you plenty more to come. I hope the last 60 has been great to you.
I hopefully will get to see you sooner than later, and I wish you a great 2026. Enjoy your birthday. കൊച്ചമ്മാച്ചന് ഹാപ്പി 60th ബർത്ത്ഡേ. ഗോഡ് ബ്ലെസ് യു. 60ാം പിറന്നാൾ ആശംസകൾ. ദൈവം റൈച്ചാനെ നല്ല ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ദീർഘായുസോടെയും കാത്തു പരിപാലിക്കട്ടെ. ബെസ്റ്റ് വിഷസ്. അപ്പം 60ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട റൈച്ചാന് എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയൊരു വർഷം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായി തീരട്ടെ. ഹാപ്പി ബർത്ത്ഡേ റൈച്ചാൻ. യഹോവഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഭാര്യയോടും മക്കളോടും കൊച്ചുമക്കളോടും ഒരുമിച്ച് കുവൈറ്റിൽ 60ാമത്തെ ജന്മദിനം ആഘോഷിക്കുന്ന ഞങ്ങളുടെ റീച്ചായന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഞങ്ങൾ കുടുംബമായി അറിയിക്കുന്നു. ഇനിയും 60 വർഷം കൂടെ ദൈവം ദീർഘായുസ് തന്ന് കൊച്ചുമക്കളുടെ മക്കളെയും അവരുടെ മക്കളെയൊക്കെ കാണുവാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ റീച്ചായ. അങ്ങേ പോലെ ആയിത്തീരാൻ അങ്ങേ മാത്രം സ്നേഹിച്ചിടാൻ അർപ്പിക്കുന്നു സമസ്തവും ഞാൻ അത്യുന്നത തൃപ്പാദത്തിൽ. രജയപ്പച്ചൻ പണ്ട് ഞാൻ പാടിയപ്പോ എനിക്ക് കുറെ ഗിഫ്റ്റ് തന്നിരുന്നു. ഇത് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് രജയപ്പച്ചന്റെ. ഹാപ്പി ബർത്ത്ഡേ രജയപ്പച്ച. ഹാപ്പി ബർത്ത്ഡേ രജയപ്പച്ച. ഹാപ്പി ബർത്ത്ഡേ രജയപ്പ. ഞങ്ങൾ എല്ലാവരും ഇന്ന് അയർലൻഡില് ജ്യോതിയുടെ വീട്ടിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് ഇത് ആഘോഷിക്കുവാൻ. ഞങ്ങളുടെ എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസ് ഒരിക്കൽ കൂടെ ഹാപ്പി ബർത്ത്ഡേ. Hi Papa, wishing you a very happy and blessed year ahead. God bless you. 60 വയസ്സ് മാത്രമാണ്, സ്റ്റൈൽ ഇപ്പോഴും ഫുൾ ഓൺ. ഹാപ്പി ബർത്ത്ഡേ. Happy birthday, Sammy Pitcher. You are my Talitottapan. Hi Recha, may God bless you. Happy birthday. ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ റൈച്ച. 60ാമത്തെ വയസ്സാണ്, സോ എൻജോയ്. Happy birthday Recha. Enjoy your 60th birthday. ഞങ്ങളുടെ പ്രിയപ്പെട്ട റൈച്ചാന് ഷഷ്ടിപൂർത്തി തികയുന്ന ഈ നിറവിൽ ഓസ്ട്രേലിയയിൽ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഹാപ്പി ബർത്ത്ഡേ. Happy 60th birthday, Reggie Uncle. May God bless you. I hope you have an amazing day and an amazing year up ahead. Wishing you all the happiness and good health. 60ാം ജന്മദിനം ആഘോഷിക്കുന്ന ഞങ്ങളുടെ റീഷാന് എല്ലാവിധമായ ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും നേരുന്നു. ഇനിയും ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ. ഒരു 5 സെക്കൻഡ് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു തീർക്കാവുന്ന ബന്ധമൊന്നും അല്ല റീഷാനോടും ഷൈൻ ചേച്ചിയോടും പിള്ളേരോടൊക്കെ ഉള്ളത്. നിങ്ങൾ ഞങ്ങൾക്ക് തന്ന കരുതലിനും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദി. നിങ്ങളോടൊപ്പം ഞങ്ങൾക്കും ഒരുപാട് നല്ല നല്ല സന്തോഷകരമായ രസകരമായ നിമിഷങ്ങൾ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇന്നും ഒരു നല്ല ഓർമ്മകളായി നമ്മുടെ മനസ്സിലുണ്ട്. അപ്പം നല്ല ഹൃദയത്തിനുടമയായ ഞങ്ങൾ റീഷാന് എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം ധാരാളമായി നൽകട്ടെ. സാമിജയ, യു ആർ ഓൾവേസ് ഗ്രേറ്റ്. ഹാപ്പി ബർത്ത്ഡേ റൈച്ച. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹലോ റൈച്ച, ഹാപ്പി ബർത്ത്ഡേ ടു യു. ഈ 60ാം ജന്മദിനത്തിൽ ദൈവം റൈച്ചാനെ ആരോഗ്യത്താലും സമാധാനത്താലും ദീർഘായുസിനാലും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ജീവിതം എന്നും അനുഗ്രഹമായി മാറട്ടെ. ഹാപ്പി ബർത്ത്ഡേ ടു യു. ഹാപ്പി ബർത്ത്ഡേ Reggie Uncle. God bless you. Appacha, happy birthday. May God bless you. Happy birthday to you. Happy birthday to you. Happy birthday, happy Appacha. Happy birthday to you. Happy birthday, Appacha. May God bless you. Happy birthday, Papa. God bless you. Happy birthday to you. Happy birthday to you. Happy birthday,
dear Appacha. Happy birthday to you. May God bless you. May God bless you. Happy birthday, happy birthday, happy birthday to you. Nemo na mimo, Nemo na mimo. Happy birthday, happy birthday, happy birthday to you, Appacha. You are my best Appacha in the world. You are always my toys, a cycle, toys, and my favorite walking horse, and my favorite car. I love you so much, Appacha. Happy birthday. I wish you in my heart always, Appacha. I'll pray for you for your birthday to have a nice day. ഹാപ്പി ബർത്ത്ഡേ പപ്പ. പുതുവർഷത്തിൽ എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യം തരണം. ദൈവം തമ്പുരാനോട് പ്രത്യേകമായിട്ട് എല്ലാവിധ നന്മകളും നേരുന്നു. ഹാപ്പി ബർത്ത്ഡേ സാംബി, ഹൗ ആർ യു? ജന്മദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന ഈ സമയത്ത് നമുക്കൊരു മിനിമം ഒരു സെഞ്ചുറിയെങ്കിലും അടിക്കണം. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. ഗോഡ് ബ്ലസ് യു. ഓൾ ദ ബെസ്റ്റ്. ഹാപ്പി ബർത്ത്ഡേ റൈച്ച. ഹാപ്പി ബർത്ത്ഡേ രജി അങ്കിൾ. ഹാപ്പി ബർത്ത്ഡേ രജി അങ്കിൾ. റൈച്ചയെ മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദ ഡേ. ഈ 60th ബർത്ത്ഡേ നന്നായിട്ട് ആഘോഷിക്കാനും ആരോഗ്യകരമായി ഇരിക്കാനും ദൈവം സഹായിച്ചതിന് പ്രത്യേകം ദൈവത്തിനോട് നന്ദി പറയുന്നു. റൈച്ചാനെ പോലുള്ളൊരു ചേട്ടനെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നേനെ. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം ഞങ്ങളെ സ്വന്തം അനിയന്മാരെ പോലെ നോക്കുകയും പപ്പയും അമ്മയും പൊന്നുപോലെ നോക്കുകയും ചെയ്യുന്ന റൈച്ചാനെ ഷൈൻ ചേച്ചിക്കും പ്രത്യേകം ദൈവത്തിന് നന്ദി പറയണം. അതുപോലെ റൈച്ചാനെ എല്ലാ കാര്യങ്ങളും ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ വീണ്ടും. ഹലോ, 60ാം ജന്മദിനം ആഘോഷിക്കുന്ന റൈച്ചാന് എൻ്റെ എല്ലാവിധ ആരോഗ്യ സൗഭാഗ്യങ്ങളും നേർന്നു കൊള്ളുന്നു. 2012 ഞാൻ ആദ്യമായിട്ട് ഇവിടെ കുവൈറ്റിൽ ഒരു വിസിറ്റ് വിസയ്ക്ക് വരുമ്പോൾ ജോലി തേടി ഏകദേശം 2.5 മാസം അടഞ്ഞു. 3-ാം മാസം തീരുന്ന സമയത്താണ് റൈച്ചാനെ കാണുന്നത്. റൈച്ചാൻ അങ്ങനെ എനിക്ക് ഒരു ഓയിൽ കമ്പനിയിൽ മെഡിക്കായിട്ടുള്ള ജോലി മേടിച്ചു തന്നു. അന്ന് മുതൽ ഇന്ന് വരെ, ഇന്ന് 2026 ഇതുവരെ ഞാൻ ആ ജോലി കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ദൈവാനുഗ്രഹത്താൽ റൈച്ചാൻ്റെ ഫാമിലി ഷൈനിക്കും എൻ്റെ എല്ലാവിധ സ്നേഹ സമ്മാനങ്ങൾ നേർന്നുകൊള്ളുന്നു. ഹായ് റൈച്ച, മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദ ഡേ. ഈ 59 വർഷക്കാലം കർത്താവ് അത്ഭുതകരമായിട്ട് അതിശയകരമായിട്ട് അവിടുന്ന് നടത്തിയത് ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന ദൈവത്തിന്, അതിലുപരിയായിട്ട് അനേക വർഷങ്ങൾ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടിയ പിറന്നാളുകൾ ആശംസിക്കുന്നു. ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ, കുടുംബമായിട്ട് അവിടെ നിന്ന് അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ നന്മകളും നേർന്നു. ഹാപ്പി ബർത്ത്ഡേ അങ്കിൾ. ഹാപ്പി ബർത്ത്ഡേ സാംബി. നീണ്ട 60 വർഷക്കാലം ദൈവം ആയുസ്സും ആരോഗ്യവും തന്ന് ഇത്രത്തോളം അനുഗ്രഹത്തോടെ നടത്തിയതിനായി ദൈവത്തിന് നന്ദി കരയേറ്റി ജീവിക്കുക. ഗോഡ് ബ്ലസ് യു. ഹായ്, പുതിയൊരു വയസ്സിലേക്ക് പ്രവേശിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സാംബിച്ചാന് ആയുരാരോഗ്യം നേരുന്നു. പുതിയ വർഷം ദൈവം കൂടെ ഇരുന്ന് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും ആശംസകളും അറിയിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ സാംബിച്ച. സാംബിയെ, പഞ്ചകുന്നിലെ എല്ലാവരുടെയും കൂടെ പേരിലുള്ള ഹാപ്പി ബർത്ത്ഡേ. ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ, ആയുസ്സും ആരോഗ്യവും ഒക്കെ തരട്ടെ. 60ാം പിറന്നാൾ ആഘോഷിക്കുന്ന പ്രിയ സാംബിച്ചായന് എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ പിറന്നാൾ ആശംസകളും ഒപ്പം എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടായിരിക്കും. ഹാപ്പി ബർത്ത്ഡേ സാംബി. മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദ ഡേ. മേ ഗോഡ് ബ്ലസ് യു. ഹായ് സാംബി, നിന്റെ 60 വർഷം പൂർത്തീകരിക്കുന്ന ഈ ഒരു നല്ല സുദിനത്തിൽ എൻ്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സഹപാഠികളെന്ന നിലയിൽ, അതിലുപരി നമ്മുടെ ജന്മദിനങ്ങൾ ഈ അടുത്തടുത്ത ദിവസങ്ങളിലായതുകൊണ്ടും അതിൻ്റെ ഒരു ഊഷ്മളത എനിക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവം സമൃദ്ധമായിട്ട് എൻ്റെ സ്നേഹിതനെ, സുഹൃത്തിനെ, എൻ്റെ സഹോദരനെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നമ്മുടെ ചെറുപ്പകാലത്ത് ഇവിടെയൊക്കെ വളർന്നതൊക്കെ ഞാനിപ്പോൾ ഓർക്കാറുണ്ട്. നമ്മുടെ സ്കൂളിലെ ജീവിതം, അതിലുപരി നമ്മുടെ സൺഡേ സ്കൂളിലും യുവനിസൈറ്റിലുമൊക്കെ നമ്മുടെ ചെറിയ കുസൃതികളൊക്കെ കാണിച്ച് ഇങ്ങനെ പോയതും ഒക്കെ എൻ്റെ ഓർമ്മയിൽ ഇപ്പം ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കൊന്നിച്ച് നിന്റെ ഔദ്യോഗിക രംഗത്തെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞു വീട്ടിൽ ഒന്നിച്ച് കാണാനും
ജീവിക്കുവാനും പ്രവർത്തിപ്പാനും ഒക്കെ ദൈവം സാധിച്ചത്. അതിന് വലിയ അനുഗ്രഹം. അപ്പോൾ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കുടുംബമായിട്ട് നിങ്ങളെ എല്ലാ നന്മകളും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. 60 വർഷം എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കമാണ്. ഒരു പുതിയ തുടക്കമാകണം. എല്ലാ രീതിയിലും ഒരു പുതിയ തുടക്കമാകണം. നമ്മളൊക്കെ പണ്ട് ഈ 60 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പ്രായം ഉള്ളവരെന്നാണ് ചിന്തിക്കുന്നു. അപ്പം എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് എനിക്ക് ഒട്ടും പ്രായമായില്ല എന്നുള്ള ചിന്തയാണ്. കാര്യം നമ്മുടെ മനസ്സൊക്കെ ഇപ്പോഴും ചെറുപ്പമാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെറുപ്പമായിട്ട് തന്നെ നിൽക്കട്ടെ. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ദേശത്തിന് വേണ്ടി ചെയ്യാൻ ദൈവം സഹായിക്കട്ടെ. ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്വാമി എല്ലാ നന്മകളും. ഓക്കെ. ഹായ് സ്വാമി, എല്ലാവിധ ജന്മദിന ആശംസകളും നേരുന്നു. കർത്താവ് ഈശ്വരമായിട്ട് ഓരോ വർഷവും നമ്മളെ വഴി നടത്തുന്ന ദൈവറയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ബാല്യവും കൗമാരവും യൗവനവും കഴിഞ്ഞ് നമ്മളോരോരുത്തരും പുതിയ ഒരു മേഖലയിലേക്ക്, പുതിയ ഒരു വയസ്സിലേക്കൊക്കെ നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവ് ഓരോ നിമിഷവും അതിശയമായിട്ട് വഴി നടത്തുന്ന വലിയ വൃക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തുടർന്നും കർത്താവിൻ്റെ ആവശ്യമായ കാര്യങ്ങളിൽ എന്നെ കാക്കട്ടെ, ബലപ്പെടുത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മുടെ ജോലിയുടെ എതിർക്കെല്ലാം കഴിഞ്ഞ് വീണ്ടും ഈ പ്രദേശത്ത് ഒന്നിച്ച് നമുക്ക് പ്രവർത്തിക്കുവാൻ, പഴയതുപോലെ പ്രവർത്തിക്കുവാൻ സാധിച്ച ദൈവത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ ജന്മദിന ആശംസകളും ഈ സമയത്ത് നേർന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പായിയുടെ 60ാം പിറന്നാൾ ആഘോഷിക്കുകയാണല്ലോ. ഞങ്ങളുടെയും എൻ്റെ സാവിത്രിയുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും എല്ലാ അംഗങ്ങളുടെയും ആശംസകളും ദീർഘായുസ് വരാൻ സർവശക്തനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. Happy birthday, Richaya. On your special day, I feel truly grateful to celebrate the person you are. You carry yourself with kindness, simplicity and warmth that makes everyone around you feel comfortable and valued. Your thoughtful gestures and quiet wisdom reflect the depth of your heart and the strength of your character. You have been a pillar of love and support in every role you have played, as a devoted son, a caring brother, a loving husband, a responsible father-in-law, and above all, a wonderful father and a proud, loving grandfather. The love, values, and guidance you share continue to shape and inspire your family every day. Your honesty, dedication, and humility have earned you deep respect from your co-workers, a true testament to the person you are both at work and in life. May your life always be filled with good health, peace, and the love you so generously given to others. Wishing you a birthday as warm and special as your heart. Thank you. നമസ്കാരം ചായ. ഈ 60ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അച്ചായന് ഹാപ്പി ബർത്ത്ഡേ. തുടർന്ന് അങ്ങോട്ടും ജീവിതത്തിൽ ആയുസ്, ആരോഗ്യ സൗഖ്യങ്ങൾ ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ കൂടെ നമ്മൾക്ക് രണ്ടുപേർക്കും ഇനിയും കാണാനായിട്ടുള്ള അവസരങ്ങളും ഭാഗ്യം ഉണ്ടാവട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടിച്ചു പൊളിക്കൂ. നമുക്ക് കേൾക്കാം മനോഹരമായ ഒരു ഗാനം ഞങ്ങളുടെ സിബിൻ മോൻ അമ്മായിയപ്പന് വേണ്ടി പാടുന്നത്. ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന എത്ര സ്തുതിച്ചാലും മതി വരുമോ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. കഷ്ടങ്ങളി തീർക്കുവാനീ ജീവിതം പോരാ.
സ്വപ്നങ്ങൾ പൊലിഞ്ഞാലും ദുഃഖത്താൽ വലഞ്ഞാലും മിത്രങ്ങൾ അകന്നാലും ശത്രുക്കൾ നിരന്നാലും രക്ഷാകവചം നീ മാറാതെന്നാളും അങ്ങൻ മുന്നേ പോയാൽ ഭയമെവിടെ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ വന്നി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും ഭയമെവിടെ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ സ്വന്തമായൊന്നുമില്ല സർവതും നിന്ദാനം സ്വസ്ഥമായുറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൻ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ ദൈവസ്നേഹം നിശ്ചിടാൻ വാക്കുകൾ പോരാ നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും മതി വരുമോ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. ഹലോ, അടുത്ത ഒരു ഗാനത്തോടെ നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ സാംബി ചായനും മോനല്ലേ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. അത് അവസാനം ഒരു ഗാനത്തിലേക്ക് പോകും. Ojar,
Thank you. വേൽമുരുകാ ഹരോ ഹരാ വേലായുധ ഹരോ ഹരാ. ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ മൺമുടി ഏറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലി കുന്നിൻ മേലെ കാവടി എത്തും മേളം, ഇന്നക്കരയുള്ളവരിക്കര എത്തും തക്കിടി തകിലടി മേളം. ഇത് മാലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേർ, കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണ്. വേൽമുരുകാ ഹരോ ഹരോ വേലായുധാ ഹരോ ഹരാ, വേൽമുരുകാ ഹരോ ഹരാ വേലായുധാ ഹരോ ഹരാ. ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി ഏറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലി കുന്നിൻ മേലെ കാവടി എത്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേർ, കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണ്. വേൽമുരുകാ ഹരോ ഹരാ വേലായുധാ ഹരോ ഹരാ, വേൽമുരുകാ ഹരോ ഹരാ വേലായുധാ ഹരോ ഹരാ.
അസുരനെ വടിവേലിൽ കോർക്കാനല്ലോ തിരുവന്തൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരമന്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു. പടിയാറും കയറി ചെന്നാൽ അമ്പലമുണ്ടേ, തേരും തിരയുമുണ്ടേ. മുടികെട്ട മുടിയിൽ ചാട്ടും മൂത്തോർക്കെല്ലാം തെയ്യത്തിന്റെ ഹരിയുണ്ടേ. വെற்றிവേൽ മുരുക മുരുക വെൽമുരുക ഹരോഹരാഹോ, വേലായുധ ഹരോഹരാഹോ, വെൽമുരുക ഹരോഹരാഹോ, വേലായുധ ഹരോഹരാ. ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ മൺമുടി ഏറ്റി കട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലി കുന്നിൻ മേലെ കാവടി എത്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകിലടി മേളം. മുനിയാണ്ടി പണ്ടാരങ്ങൾ മുറ്റത്തെത്താറായല്ലോ. അറുപട വീട് ഇത് തിരുമല വീട്. ഈ അഗ്നിക്കാവടിയാടാൻ ഈ കനലിൽ താഴിയൊരുക്കണ്ടേ. കുപ്പട കൂട്ടാൻ ഇനി കൊട്ടടവട്ടം. വീരാളിക്കോലം തൂക്കി കോമരമുണ്ടേ, വാളും പരിചയുണ്ടേ. മുക്കില നാക്കില ആരു വിളക്ക് ചിരാട്ടിൻ ചിലമ്പുമുണ്ടേ. കൊഞ്ചടി കൊഞ്ചടി കുറുമ്പി വെൽമുരുക ഹരോഹരാഹോ, വേലായുധ ഹരോഹരാഹോ, വെൽമുരുക ഹരോഹരാഹോ, വേലായുധ ഹരോഹരാ. ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ പൊൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലി കുന്നിൻ മേലെ കാവടി എത്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിട് തകിലടി മേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരും വെള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വെള്ളിത്തേരാണ്. ഹരോഹരാഹോ, വേലായുധ ഹരോഹരാഹോ, വേൽമുരുക ഹരോഹരാഹോ, വേലായുധ ഹരോഹരാഹോ, വേൽമുരുക ഹരോഹരാഹോ, വേലായുധ ഹരോഹരാഹോ, വേൽമുരുക ഹരോഹരാഹോ, വേലായുധ ഹരോഹരാ.